ചാലക്കുടി പുഴയിൽ വലിയ ഒരു അപകടം. വലിയ ഒരു കണ്ടെയ്നർ ട്രക്ക് ഇതാ പുഴയിലേക്ക് മറിഞ്ഞിരിക്കുന്നു. വലിയൊരു അപകടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി പാലത്തിൽ നിന്നും പുഴയിലേക്ക് വലിയ ഒരു കണ്ടെയ്നർ ട്രക്ക് മറിഞ്ഞ് അപകടമുണ്ടായിരിക്കുന്നു. നിയന്ത്രണം വിട്ട് മറിഞ്ഞതാണ് എന്നാണ് പറയപ്പെടുന്നത്. ലോറിയുടെ മുൻഭാഗം താഴെ കുത്തിയ നിലയിലാണ് വീണിരിക്കുന്നത്. രാജസ്ഥാനിൽ നിന്നും കൊച്ചിയിലേക്ക് വന്ന് തിരികെ പോകുന്ന വഴിക്കാണ് ഈ വലിയ അപകടം ഉണ്ടായിരിക്കുന്നത്. ലോറിയിൽ ഉണ്ടായിരുന്നവർ പുഴയിലേക്ക് ചാടി നീന്തി രക്ഷപ്പെട്ടു.